കോട്ടയ്ക്കലിൽ 6ാം ക്ലാസ്സുകാരിയായ കുഞ്ഞിനെ സ്വന്തം മാതാവ് വാണിഭം നടത്തിയ വാർത്ത വായിച്ചപ്പോൾ മനസ്സിൽ തറഞ്ഞത് പെൺകുട്ടി അവളായിരുന്നു. അവൾ ഒരു കഥയായിരുന്നു. ആ കുഞ്ഞു കയ്യിലെ വളകിലുക്കം ഇന്ന് അസ്വസ്ഥമാകുന്ന ഓർമ്മയാണ്. എന്നും രാവിലെ ചമ്രം പടിഞ്ഞ് ഉമ്മറത്തിണ്ണയിലിരിക്കുമ്പോൾ മിണ്ടാതെ കൈപ്പിടിയിൽ ഒരു കെട്ട് ബുക്കും പിടിച്ച് കണ്ണീരിൽ പൊതിഞ്ഞ മുഖവും അർത്ഥമില്ലാത്ത ഒരു നോട്ടവും എൻ്റെ നേർക്കെറിഞ്ഞ് വഴിയിടങ്ങളിലെ ഓളങ്ങളിൽ അലിഞ്ഞില്ലാതാകുന്ന ഒരു പെൺകുരു. എണ്ണിയ മഞ്ചാടിക്കുരു ഒന്ന് കുറഞ്ഞപ്പോൾ തോന്നിയ നൊമ്പരമായിരുന്നോ ആ കണ്ണുകളിൽ? അതോ എഴുതിയ കൺമഷി കണ്ണിലെരിഞ്ഞ് തുളുമ്പി നിറഞ്ഞതോ? തേങ്ങാന കുഞ്ഞുകുരുന്നിന് അതിനപ്പുറം ഒരു കാരണമുണ്ടാകാനിടയില്ലല്ലോ. ഭാര്യ ഒരുക്കിയ ചോറും കറിയും ചാനൽ വിളമ്പിയ വാർത്തയും ചേർന്നാൽ തൃപ്തി തരുന്ന അസ്സലൊരൂണായി. ഒരേമ്പക്കത്തിൻ്റെ ലഹരിയിൽ ഗസലും കേട്ട് ഓർമ്മയുടെ താളുകൾ ഓരോന്നായി പിറകോട്ടുപോയി. ഒരു മഴയത്ത് വഴിതെറ്റിയൊഴുകുന്ന കടലാസു തോണിയിൽ അവൾ ഒറ്റയ്ക്ക് പൊട്ടിക്കരഞ്ഞു നിൽക്കെ ദൂരെ ചെറുവെളിച്ചത്തിൽ കരയിൽ ഒരു രക്ഷയുടെ കൈതേടി ചുറ്റും മിടിയിട്ട് പരതി ഒടുവിൽ എന്നെ തുറിച്ചു നോക്കുന്നു. ഈ പകലും പഴയത് തന്നെ, വാർത്തയിൽ കോർത്തതും ഒരുപോലെ. ഉമ്മറപ്പടിയിൽ ചമ്രം പടിഞ്ഞിരുന്ന് ചുടുചായ കുടിക്കവേ ഭാര്യ ഒരാതി പറഞ്ഞു. വളകൾ കിലുക്കി ഉണ്ട കണ്ണുകൾ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന പിഞ്ചുകുരുന്നിനെ കണ്ടിട്ട് നാള് 4-5 കഴിഞ്ഞത്. ശരിയാണ്, എൻ്റെ മുറ്റത്തെ പുതിയ പനിനീരും മുല്ലയും ഇതുവരെ അവളെ കണ്ടിരുന്നില്ല. ഒരു രാത്രി കൂടി പഴയ ഓർമ്മകൾ ഉരുവിട്ട് പകലിന് വഴിമാറി. ചമ്രം പടിഞ്ഞിരുന്ന് ഉമ്മറപ്പടിയിൽ പത്രം പരതി തപ്പിത്തടഞ്ഞ് മുന്നോട്ടു നീങ്ങവേ കണ്ണൊന്നുടക്കി. 8 കോളത്തിൽ അച്ച് നിരത്തി എൻ്റെ നാട്ടിൽ നടന്ന ഒരു വാർത്ത. അന്തിയിൽ കുഞ്ഞിനെ വാടക വിലയിട്ട് വാണിഭം ചെയ്യുന്ന ഒരമ്മ. നമിച്ച 2 അക്ഷരങ്ങളെ അത് കണ്ട് അനാദ്യമായി വെറുത്തുപോയി. നെഞ്ചിൽ കൂർത്ത കൊമ്പുകൾ കൊണ്ട് കുത്തി പ്രാണനെടുക്കുന്ന വേദനയുടെ നീറ്റൽ. വാക്കുകൾ ഉയരാത്ത, മുഷ്ടി ചുരുട്ടാത്ത അടിമബോധത്തിൻ്റെ അധമ സംസ്കാരം ഇവിടെ വളർന്നുപോയി. നാടും നഗരവും കാലവും ലോകവും ശൂന്യമായി തുടങ്ങുന്ന സൂചനയാണിതൊക്കെ. വെളുത്ത ശരിയും കറുത്ത തെറ്റും ഇനിയും കൂട്ടിവായിക്കാൻ കഴിയാത്ത പഴയൊരു പുസ്തകത്താളിലെ പാതി തെളിഞ്ഞ വെറും പാഴ്വാക്കുകൾ അല്ലേ? മുറ്റത്ത് മുല്ലയും തെച്ചിയും തുമ്പയും കണ്ണടച്ച് കാത്തിരുന്നു. വളകിലുക്കി വസന്തം വരുമ്പോൾ കണ്ണു തുറന്ന് ഒന്ന് പുഞ്ചിരിക്കാൻ.